ഞങ്ങളുടെ ഒരുപാട് എന്നെ ആക്കിയിരുന്നു. എന്നെ വിളിക്ക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. രണ്ടാമത്തെ അധ്യായത്തിന്റെ സമ്മറിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇത് വരെയുള്ളത് നമ്മൾ കണ്ടു. ഇനി അടുത്ത് തൊട്ട് നോക്കണം നമുക്ക്. അപ്പൊ നമ്മൾ അതില് ഏതാ പറഞ്ഞത്? നമ്മൾ അതില് 6 ചോദ്യങ്ങളില് 2 ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ കണ്ടു അല്ലെ. 6ാമത്തെ ശ്ലോകത്തില് എന്താണ് നമ്മുടെ 6ാമത്തെ ചോദ്യത്തിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഋഷിമാരുടെ എല്ലാവർക്കും നന്മ വരുത്തുന്നു. അത് ഭക്തിദ സേവനാണ് നമ്മൾ കണ്ടു. 2ാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? അത് 7ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ അതും കണ്ടു. 6ാമത്തേല് നമ്മള് പരമമായ ധർമ്മം കണ്ടു. 7ാമത്തേൽ എന്താണ്? അടുത്ത ശ്ലോകത്തില് ഭഗവാൻ ഭക്തിദ സേവനം ഫസ്റ്റത്തെ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു എല്ലാ വേദങ്ങളുടെ സാരം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് അല്ലെ. എല്ലാ വേദങ്ങളുടെ സാരം ഭഗവാനാണ്, ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ 7ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ നമ്മൾ കണ്ടത്? പിന്നെ 20 വരെയുള്ള ശ്ലോകത്തില് പിന്നെന്താ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്ന? വർണ്ണാശ്രമ വ്യവസ്ഥയെ കുറിച്ചൊക്കെ. അതായത് ശ്ലോകത്തില് വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാൻ. പിന്നെ ഭക്തി പരിശീലിക്കുന്നതിന്റെ യോഗ്യതകളെ കുറിച്ചൊക്കെ കണ്ടു. പിന്നെ 16 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മള് എങ്ങനെയാണ് ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ പുരോഗമിക്കുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ 20 വരെയുള്ള ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇനി ബാക്കിയുള്ളത് നമുക്ക് പറയാം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മൾക്ക് എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്? ഭഗവാന്റെ സേവനം ചെയ്യുക. അതായത് നാമസങ്കീർത്തനവും വൈഷ്ണവ സേവ അല്ലെ. ഭക്തന്മാർക്ക് സേവനം ചെയ്യുക, പിന്നെ നാമസങ്കീർത്തനം ചെയ്യുക. ഇത് രണ്ടാണ് നമ്മൾക്ക് മെയിനായിട്ട് ചെയ്യാനായിട്ട് ആര് പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടും ചെയ്താലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ആത്മീയമായിട്ട് ഉന്നതി ഉണ്ടാകാനായിട്ട് സാധിക്കുന്നത്. അതിൽ 16ാമത്തെ ശ്ലോകത്തിൽ നമ്മള് ഇതിനെ കുറിച്ച് പറഞ്ഞു. ഭക്തിയുടെ തലങ്ങള്, ആദ്യത്തെ 3 കാര്യങ്ങൾ അല്ലെ. പിന്നെ ശ്രദ്ധ, ഭജനക്രിയയെ കുറിച്ച് നമ്മൾ കണ്ടു. പിന്നത്തെ ശ്ലോകത്തില് നമ്മള് അടുത്തത് പറഞ്ഞു ഭജനക്രിയ,
അനർത്ഥ നിവർത്തി അതിനെ കുറിച്ച് പറഞ്ഞ ഭക്തിയുടെ തലങ്ങൾ ഏതൊക്കെയാണ് ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ് ഭക്തിയുടെ തലങ്ങള്? നമ്മൾ പഠിച്ചിട്ടുണ്ട് 9 ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവപ്രേമ. പഠിച്ചിട്ടുണ്ടോ? അപ്പൊ അതാണ് നമ്മള് ഭക്തിയുടെ 9 നവവിധ ഭക്തി വേറെ, പിന്നെ 9 തലങ്ങള്. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഫസ്റ്റ് ശ്രദ്ധ, വിശ്വാസം ഉണ്ടാവുക, സാധുസംഗം വേണം, പിന്നെ ഭജനക്രിയ നാമം ജപിക്കും, ഭജനക്രിയ, പിന്നെ അനർത്ഥ നിവർത്തി, അനർത്ഥങ്ങളിൽ നമുക്ക് നിവർത്തി ഉണ്ടാകുക. പിന്നെയാണ് നമുക്ക് എന്ത് വരുന്നത്? നിഷ്ഠ വരുന്നത്. നമ്മളിപ്പോ ഇതിൽ പറഞ്ഞു 17ാമത്തെ ശ്ലോകത്തിൽ അതാ പറഞ്ഞത് അല്ലെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് എന്താണ് അത് ഉറയ്ക്കുന്നു പറഞ്ഞു നമ്മളെ മനസ്സിൽ അല്ലെ. ഭക്തിയുടെ സേവനം ഉറപ്പിക്കപ്പെടുന്നുള്ളത് നമ്മൾ 17ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത് അതാണ്, അനർത്ഥ നിവർത്തി. പിന്നെയാണ് നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അനർത്ഥ നിവർത്തി എത്താൻ തന്നെ നമുക്ക് കുറെ ജന്മങ്ങൾ ചിലപ്പോ എടുക്കാം, അത്രയും എത്താനായിട്ട് തന്നെ. അപ്പൊ അത്രയും നമുക്ക് ബുദ്ധിമുട്ടാണ് ഇത് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്ത് പോകാനായിട്ട്. പിന്നെ 20ാമത്തെ പറഞ്ഞു നമ്മള് പറഞ്ഞു 20ാമത്തെ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത് സത്വഗുണത്തില്, ശുദ്ധ സത്വഗുണത്തില് കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള എല്ലാ സംസർഗത്തിൽ നിന്ന് നമുക്ക് സ്വതന്ത്രനായിട്ട് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാൻ സാധിക്കും എന്ന് 20ൽ നമ്മൾ കണ്ടു. ഇനി 21ാമത്തെ ശ്ലോകത്തില് നമുക്ക് ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കാണ്? ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാണ്, ഛേദിക്കപ്പെടാൻ. പിന്നെ അതുപോലെ തന്നെ ഹൃദയത്തിലെ കെട്ടുപാടുകളൊക്കെ പൊട്ടിച്ച് നമുക്ക് ആത്മാവിനെ സ്വതന്ത്രനാകാനായിട്ട്, അതായത് ആത്മാവിനെ പൂർണ്ണ തൃപ്തിയിൽ എന്താണ് പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളത്. കാരണം ആത്മാവിന്റെ ആ ചങ്ങല പൊട്ടിക്കപ്പെടാണ് ചെയ്യുന്നത് അല്ലെ. കാരണം ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആത്മാവിന് സാധിക്കും. അപ്പൊ അത് നമ്മൾ 21ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ട ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ആത്മജ്ഞാനം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആത്മാവിന് സാധിക്കും എന്നുള്ളതാണ് 21ല് പറയുന്നത്. അങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് എന്താണ് അത് മനസ്സിലാക്കാനായിട്ട്, അതുകൊണ്ട് തന്നെ നിശ്ചയമായിട്ടും എന്താണ് എല്ലാവരും പണ്ടേ മുതൽ തന്നെ ആചാര്യന്മാര്, അതീന്ദ്രിയ ജ്ഞാനികളെല്ലാം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാനോടുള്ള സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. കാരണം അത് ചെയ്ത് ഭഗവാന് സമർപ്പിക്കുകയാണ്. കാരണം അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മാവിനെ പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നു മനസ്സിലാക്കിയത് കൊണ്ട് എല്ലാവരും, ഋഷിമാരും അതീന്ദ്രിയ ജ്ഞാനികൾ എല്ലാവരും അവർക്ക് അറിയാവുന്ന കാലം തൊട്ടില്, എന്ന് തൊട്ടാണ് അത് മനസ്സിലാക്കുന്നത്, അന്ന് മുതൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് 22ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. പിന്നെ അടുത്തതില് 23ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, സത്വരജോ തമോ ഗുണങ്ങള്. ഇത് എന്താണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. ഇതും ഈ 3 ഗുണങ്ങളുടെ സൃഷ്ടാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഭഗവാൻ ഗുണാവതാരമായിട്ട് എടുക്കുന്നുണ്ട്. സത്വരജോ തമോ ഗുണങ്ങളെ നിയന്ത്രിക്കുക ഭഗവാൻ 3 അവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ വരുന്നുണ്ട്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനായിട്ട് ഗുണാവതാരങ്ങൾ കൈക്കൊണ്ട്. പിന്നെ അതില് ഭഗവാൻ വിഷ്ണുവിനെ നിന്നായിരിക്കും നമുക്ക് എന്ത് കിട്ടുന്നത്? അതില് മുക്തി കിട്ടുന്നത് അല്ലെ, പ്രയോജനം കിട്ടുന്നത്. ആരാധിക്കുന്നില്ലാണ് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ പ്രയോജനം അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് 23ാമത്തെ ശ്ലോകത്തില് പറയാണ്. പിന്നെ 24ാമത്തെ ശ്ലോകത്തില് കമ്പാരിസൺ പറയാണ്. വിറക് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു? ഭൂമിയുടെ തന്നെ ഒരു രൂപാന്തരമാണെന്ന് പറഞ്ഞു. കാരണം വിറകിനേക്കാളും എന്താണ്? പുക വിറകിനേക്കാളും നല്ലതാണ്, അതിനേക്കാളും ശ്രേഷ്ഠമാണെന്ത്? അഗ്നി എന്ന് പറഞ്ഞു നമ്മള്. കാരണം എന്താണ്? അഗ്നിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? കാരണം യജ്ഞങ്ങള്, യാഗങ്ങളൊക്കെ നടത്തുമ്പോ അഗ്നിയിലൂടെയാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്നത്? അറിവുകൾ കിട്ടുന്നത് അല്ലെ. അഗ്നിയില് നമ്മൾ ഹോമിക്കുന്നത്, അങ്ങനെയാണ് അഗ്നി കൊണ്ടുള്ള ഗുണങ്ങള്. അപ്പൊ അതേപോലെ തന്നെ എന്താണ് നമ്മളെ സത്വരജോ തമോ ഗുണങ്ങള്. രജോ ഗുണം തമോ ഗുണത്തിനേക്കാളും നല്ലതാണ്, സത്വഗുണം രജോ തമോ ഗുണത്തിനേക്കാളും ശ്രേഷ്ഠമാണ്. കാരണം സത്വഗുണത്തിലൂടെ നമുക്ക് എന്തറിയാൻ സാധിക്കാണ്? പരമാത്മാ സാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു വഴി ഒരുക്കാനായിട്ട് നമുക്ക് എന്തിലൂടെ സാധിക്കും? സത്വഗുണത്തിലൂടെ സാധിക്കും. തമോ ഗുണത്തിൽ നമുക്ക് സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? സത്വഗുണത്തിലേക്ക് എത്തിയിട്ട് വേണം പോകാനായിട്ട്.
അതേപോലെ തന്നെയാണ് വിറകും പുകയും അഗ്നിയും പറയുകയാണെങ്കിൽ അല്ലെ, അഗ്നിയിലൂടെ നമുക്ക് സാധിക്കും അങ്ങനെ. അപ്പൊ അത് കമ്പാരിസൺ ചെയ്യാണ് 24-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് 25-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ളതാണ് ആര്, ഭഗവാൻ എന്ന് പറഞ്ഞു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിരുന്നു ഭഗവാൻ. അതുകൊണ്ട് തന്നെ ആ ഭൗതികതയിൽ നിന്ന് മോചനം നേടാനായിട്ട് ഋഷീശ്വരന്മാരും ശ്രേഷ്ഠന്മാരായിട്ടുള്ള എല്ലാവരും ആരെയാണ് ആരാധിക്കുന്നത്, ഭഗവാനെയാണ് ആരാധിക്കുന്നത്. കാരണം അങ്ങനെ എല്ലാത്തിൽ നിന്നും, ഈ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യത്തിൽ നിന്നും മോചനം നേടാനായിട്ടുള്ള യോഗ്യത ആർക്ക് നേടാൻ സാധിക്കാണ്, ഇവർക്കൊക്കെ നേടാൻ സാധിക്കും. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് ഈ ത്രിഗുണങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവര്, അതായത് നിർബന്ധമായിട്ടും ഗൗരവമായിട്ടും നമുക്ക് അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഇതിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവര് ആരെയാണ് ആരാധിക്കുക, ഭഗവാനെ, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളെ, പൂർണ്ണാവതാരങ്ങൾ, ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളായിട്ടുള്ള അവതാരങ്ങളെയാണ് ഇത് ആരാധിക്കുക എന്നുള്ളത് അടുത്ത ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരാണ്. കാരണം അങ്ങനെ മുക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഭഗവാൻ എന്തെന്ന് പറയുന്നത്, മുകുന്ദൻ എന്ന് പറയുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെ ആരാധിക്കണം, ഭഗവാനെ ആരാധിക്കണം എന്നാണ് 26-ാമത്തെ ശ്ലോകത്തില് നമ്മളോട് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് 27-ലെത്തിയപ്പോഴോ രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിലും അധിഷ്ഠിതരായിട്ടുള്ളവര് എന്താ ചെയ്യണത്, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, മറ്റുള്ള ദേവി ദേവന്മാരെ പിന്നെ ആരൊക്കെയാണ് നമ്മൾ പറഞ്ഞ ജീവാത്മ പിതൃക്കളൊക്കെ ആരാധിക്കുന്നു പറഞ്ഞു. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് നിറവേറ്റാൻ വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, മറ്റ് ദേവി ദേവന്മാരെ ആരാധിക്കും. പക്ഷെ മോചനം നേടണമെങ്കിൽ, ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം അല്ലെങ്കിൽ മുക്തി നേടണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കണം, ഭഗവാനെ ആരാധിക്കണം എന്നുള്ളത് 26-ൽ പറഞ്ഞു. അപ്പൊ 27-ൽ പറഞ്ഞു രജോ ഗുണം തമോ ഗുണത്തിലൊക്കെ അധിഷ്ഠിതമായിട്ടുള്ളത്. അതിന് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവര്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തി ആഗ്രഹിക്കുന്നവരാണ് ആരാധിക്കുന്നവര്, ദേവന്മാരെ ഒക്കെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ പിതൃക്കളൊക്കെ ആരാധിക്കുന്നത്. ഭഗവാൻ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്, മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഗൗരവമായിട്ട് മുക്തി ആഗ്രഹിക്കുന്നവര് ഭഗവാനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തില് അപ്പൊ നമുക്ക് ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരാണ് ഭഗവാൻ ആരാണ്. ഭഗവാൻ പറയും ജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണെന്ന് പറയാണ്. എല്ലാ യാഗവും എല്ലാ യജ്ഞങ്ങളും എല്ലാതും ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. പിന്നെ എല്ലാത്തിന്റെയും സാക്ഷാത്കാരം എന്ന് പറഞ്ഞ യോഗയുടെ എല്ലാത്തിന്റെ സാക്ഷാത്കാരം ഭഗവാനാണ്. ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. എല്ലാ ധർമ്മങ്ങൾ പ്രവർത്തികളെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാ കർമ്മത്തിന്റെ ഫലവും പ്രദാനം ചെയ്യുന്നത് ആരാണ്, ഭഗവാൻ വേണ്ടിയാണ്. ഭഗവാൻ ആരാണ്, പരമജ്ഞാനിയാണ് ഭഗവാൻ. എല്ലാ തപസ്സുകളും യജ്ഞങ്ങളും എല്ലാതും അനുഷ്ഠിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്. പരമമായ ധർമ്മം ഭഗവാന്റെ സേവനമാണ്. പരമമായ ലക്ഷ്യം ആരെയാ പ്രാപിക്കുക എന്നുള്ളതാണ്, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണെന്ന് നമ്മൾ 28, 29 ശ്ലോകത്തില് അതൊന്നും കൂടി നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് 30-ാമത്തെ ശ്ലോകത്തിൽ, അപ്പൊ അതുവരെ എത്തിയപ്പോ നമുക്ക് മനസ്സിലായില്ലേ, നമ്മൾ ചെയ്യുന്ന എല്ലാത്തിന്റെ ഉദ്ദേശം എന്താണ്, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം വേറെ ഒന്നുമില്ല. ഭഗവാനാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ളത്. ഭഗവാനാണ് പ്രപഞ്ചത്തിന്റെ നാഥൻ. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനിലേക്കാണ് എത്തുന്നത്. നമ്മൾ പറഞ്ഞു വേദങ്ങളുടെ എല്ലാതും എവിടേക്ക് തന്നെയാണ്, ഭഗവാനിലേക്ക് തന്നെ. എല്ലാതും നമ്മള് ചെയ്യുന്നതും അറിയുന്നതും എല്ലാതും ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ട് തന്നെ. പരമമായ ജ്ഞാനം, പരമമായ ലക്ഷ്യവും പരമമായ ധർമ്മവും ഒക്കെ എന്താണ്, ഭഗവത് സേവനം തന്നെയാണെന്ന് ആ ശ്ലോകത്തില് നമുക്ക് എടുത്ത് പറഞ്ഞു തരാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് വന്നപ്പോഴോ, അടുത്ത 30-ാമത്തെ ശ്ലോകത്തില് തുടക്കത്തില് ഭഗവാൻ എന്ത് പറഞ്ഞത്, ഭഗവതിക സൃഷ്ടിയുടെ തുടക്കം നമുക്കറിയാം ഭഗവാനിൽ നിന്നാണെന്ന് അല്ലെ. ഭഗവാനിൽ നിന്നാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. അപ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്, പരമദിവ്യാത്മ പുരുഷനായിട്ടുള്ള ഭഗവാൻ ആ സൃഷ്ടിയുടെ തുടക്കത്തിൽ തന്നെ അതീന്ദ്രിയമായ സ്ഥാനത്ത് ഭഗവാന്റെ ആന്തരിക ഊർജം ഉപയോഗിച്ചിട്ട് എന്താണ്, ഓരോ കാരണങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഊർജങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അങ്ങനെ ആ സൃഷ്ടിയിലൂടെ എന്ത് ചെയ്യാണ്, ഭഗവാൻ സ്വയം വികസിച്ച് അതിൽ ഓരോന്നിലും ഭഗവാൻ പ്രവേശിച്ച് എന്താണ് ചെയ്യുന്നത്, ഭഗവാൻ ഇതിലെല്ലാത്തിലും പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കുന്നു. നമ്മള് ഈശോപനിഷത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ ശ്ലോകം. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും, സമ്പൂർണനായിട്ട് തന്നെ തുടരുന്നു നമ്മൾ കണ്ടു. അപ്പൊ ഇവിടെ ഭഗവാനിൽ നിന്ന് തന്നെ സൃഷ്ടിയെല്ലാം സംഭവിച്ചതിന് ശേഷം
സ്റ്റക്കായി പോയി മാതാജി. കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ കേൾക്കുന്നില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. പരമാത്മാ രൂപത്തില് ക്ഷീരോദകശായ വിഷ്ണുവായിട്ട് എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്നുണ്ട് പറയുന്നു ഭഗവാൻ അല്ലെ. അങ്ങനെ ഭഗവാൻ എന്നിട്ട് എന്താണ് എല്ലാവരിലും പ്രവേശിക്കും. എന്നിരുന്നാലും ഭഗവാൻ എന്താണ് എല്ലാ ത്രിഗുണങ്ങൾക്കും അതീതനാണ്. കാരണം ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഭഗവാൻ ഇതിനെല്ലാം ഈ പ്രപഞ്ചത്തിലെ ഈ ത്രിഗുണങ്ങൾക്കെല്ലാം അതീതനായിട്ട് നിലനിൽക്കാണ്. ഒപ്പം തന്നെ ഭഗവാൻ എങ്ങനെയായിരിക്കും? സമ്പൂർണനുമായിരിക്കും എന്നുള്ളത് 31ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞുതരാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് വന്നപ്പോ 32ാമത്തിൽ എന്താ പറഞ്ഞത്? എങ്ങനെയാണോ അഗ്നി വിറകിനെ വ്യാപിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കൾ, പിന്നെ ഈ ഗ്രഹത്തിലുള്ളതും പുറത്തുമുള്ള എല്ലാ ജീവാത്മാക്കളിലും ഉണ്ടെന്ന് പറഞ്ഞാല് ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ എല്ലാവരിലും ആരുണ്ട്? ഭഗവാൻ എല്ലാവരിലും ഒരേ സമയം തന്നെ എല്ലാവരിലും ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. പരമാത്മാ രൂപത്തിൽ ഭഗവാൻ പ്രവേശിച്ച് എല്ലാവർക്കും എന്താണ് ഫലങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാനായിട്ട് എല്ലാവരെയും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാവരിലും ഉൾപ്പൊക്കിക്കൊണ്ടെന്ന് പറയാണ്. അങ്ങനെ എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ 32ാമത്തേല് പറയുന്നത് അഗ്നി എങ്ങനെയാണോ വിറകിൽ വ്യാപിച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ വ്യാപിച്ചിരിക്കുന്ന ഭഗവാൻ എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലും ഉൾപ്പൊക്കിക്കൊണ്ട് പരമാത്മാ രൂപത്തിൽ ഇരുന്നിട്ട് എന്താണ് ആ ഫലങ്ങൾ ആസ്വദിക്കാനായിട്ട് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അടുത്തല് പറഞ്ഞു. പിന്നെ 34ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? അങ്ങനെ സർവ പ്രപഞ്ചത്തിന്റെയും നാഥനായിട്ടുള്ള ഭഗവാൻ ദേവന്മാരും മനുഷ്യരും എല്ലാ നീച മൃഗങ്ങളും എല്ലാവരും ഉൾക്കൊള്ളുന്ന എല്ലാ ഗ്രഹങ്ങളും പരിപാലിക്കുന്നത് ആര് തന്നെയാണ്? നമ്മൾ ഈ പറഞ്ഞ 84 ലക്ഷം ജീവജാലങ്ങൾ ഉണ്ടല്ലോ, അതിനെല്ലാം പരിപാലിക്കുന്നത് എല്ലാം ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാൻ എന്താണ്? പലതരത്തിലുള്ള അവതാരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവതാരങ്ങൾ എടുക്കുന്നത്? അതില് ശുദ്ധ സത്വത്തിലുള്ളവരെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട്, ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ഓരോ ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ ഭഗവാൻ ഈ ലീലകൾ ആടുന്നതിന്റെ, ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അപ്പോ ഭഗവാന്റെ ഭക്തന്മാരെ തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാനാണെന്ന് ഈ 34ാമത്തെ ശ്ലോകത്തില്, ലാസ്റ്റ് ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞുതരാണ്. ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കണം. എന്തിനാണ്? ഭഗവാന്റെ ഭക്തന്മാരെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട്, ഭഗവാന്റെ ധാമത്തിലേക്ക് മടക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? അവതാരങ്ങൾ എടുക്കുന്നത്, ലീലകള് ആടുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് 34ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരാണ് നമുക്ക്. ഹരേ കൃഷ്ണ. മനസ്സിലായോ എല്ലാവർക്കും? അപ്പൊ ഇത്രയാണ് നമ്മളെ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.